നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ നിമിഷ നിപുൺ. കാലാവസ്ഥ മാറുന്ന സമയത്ത്, ഇപ്പൊ വേനൽക്കാലത്ത് നിന്ന് മഴക്കാലത്തേക്കൊക്കെ മാറുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ജലദോഷം, അതുപോലെ തന്നെ ചുമ, സൈനസ് പ്രോബ്ലം, അതുപോലെ ചില ആളുകളിൽ ഇപ്പോൾ ഈ കോവിഡ് വന്നു കഴിഞ്ഞതിന് ശേഷം കുറച്ചു കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന വരണ്ട ചുമ, അതുപോലെ നമുക്ക് നെഞ്ചിന്റെ അകത്തൊരു ഭാരം പോലെ തോന്നുക, അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ആയുർവേദ മരുന്ന് കൂട്ടിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കർപ്പൂരാതി ചൂർണമാണ് ആ ഒരു മരുന്ന് കൂട്ട്. പലർക്കും ഇതിനെ കുറിച്ചിട്ട് അറിവുണ്ടായിരിക്കാം, പലരും ഉപയോഗിച്ചിട്ടും ഉണ്ടായിരിക്കാം. സഹസ്രയോഗത്തിലെ ചൂർണയോഗങ്ങളിലാണ് കർപ്പൂരാതി ചൂർണത്തെ കുറിച്ച് പറയുന്നത്. കർപ്പൂരാതി ചൂർണം രണ്ട് തരത്തിലുണ്ട്. കർപ്പൂരാതി ചൂർണം എന്നുണ്ട്, മറ്റൊരു യോഗക്കൂട്ട് കൂടിയുണ്ട്, വലിയ കർപ്പൂരാതി ചൂർണം. അതിൽ രണ്ടിലും ചെറിയ അതിന്റെ ഇൻഗ്രീഡിയൻസിൽ നേരിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഇതില് ഇനി എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്ന് നോക്കാം. കർപ്പൂരാതി ചൂർണം പേര് പോലെ തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് അല്ലെങ്കിൽ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് കർപ്പൂരം, അതായത് പച്ചക്കർപ്പൂരമാണ്. രണ്ടാമത്തെ ചേരുവ ഇലവങ്ങത്തൊലി, അതായത് കറുവപ്പട്ടയുടെ ആ പട്ടയില്ലേ, അതാണ് ഇതിന്റെ രണ്ടാമത്തെ ചേരുവ. മൂന്നാമത്തെ ചേരുവ തക്കോലമാണ്. സാധാരണ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റാർ പോലെ സ്റ്റാർ ഷേപ്പിലുള്ള സംഭവമില്ലേ, സുഗന്ധദ്രവ്യാണ് കേട്ടോ തക്കോലം. ഇനി നാലാമത്തെ ചേരുവ ജാതിക്കയാണ്. ജാതിക്കയുടെ കായയാണ് നാലാമത്തെ ചേരുവ. അഞ്ചാമത്തെ ചേരുവ ജാതിപത്രിയാണ്. ജാതിപത്രി എന്ന് പറയുകയാണെങ്കിൽ ജാതിക്കയുടെ ആ തൊണ്ടിന്റെ പുറത്ത് കാണപ്പെടുന്ന എറിൽ എന്നൊക്കെ പറയും, ആ ഒരു സംഭവത്തിനെയാണ് ജാതിപത്രി എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ ചേരുവ ഗ്രാമ്പു, കരയാമ്പു എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സുഗന്ധദ്രവ്യമാണ് ആറാമത്തെ ഇൻഗ്രീഡിയന്റ്. നാഗപ്പൂവ്, നാഗപുഷ്പം എന്നൊക്കെ അറിയപ്പെടുന്ന നാഗപ്പൂവാണ് ഏഴാമത്തെ ഇൻഗ്രീഡിയന്റ്. എട്ടാമത്തെ ചേരുവ കുരുമുളകാണ്. കുരുമുളക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. കറുത്ത കുരുമുളകാണ് എട്ടാമത്തെ ചേരുവ. നമ്മളുടെ വീട്ടിലൊക്കെ ഉള്ള സാധനമാണ് കുരുമുളക്. ഒട്ടുമിക്ക വീട്ടിലും ഉണ്ടായിരിക്കും കുരുമുളക്. നമ്മൾ കറികളിലൊക്കെ ചേർക്കുന്നതാണ് കുരുമുളക്. ഒമ്പതാമത്തെ ചേരുവ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തിപ്പല്ലിയാണ്. തിപ്പല്ലി കുരുമുളകിന്റെ ഫാമിലിയിൽ അല്ലെങ്കിൽ കുരുമുളകിന്റെ കുടുംബത്തിൽ പെടുന്നത് തന്നെയാണ് തിപ്പല്ലി. ഒരു എരിവുള്ള തരം നീണ്ട ഒരു കായ പോലെയാണ് തിപ്പല്ലിയുടെ കായകൾ ഉണ്ടാവുക. പത്താമത്തെ ചേരുവ ചുക്കാണ്. ചുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കിയ ഇഞ്ചി അല്ലെങ്കിൽ ഉണങ്ങിയ ഇഞ്ചിയെയാണ് നമ്മൾ ചുക്ക് എന്ന് പറയുക. അടുത്ത ഇൻഗ്രീഡിയന്റ് കൽക്കണ്ടാണ്. കൽക്കണ്ടായിട്ട് നമ്മൾ വെളുത്ത കൽക്കണ്ട ഉപയോഗിക്കുക. അപ്പൊ വെളുത്ത കൽക്കണ്ട ഇല്ലെങ്കിൽ പനം കൽക്കണ്ടോ അല്ലെങ്കിൽ ശർക്കരയോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെളുത്ത കൽക്കണ്ടാണ് ഏറ്റവും ഉചിതമായിട്ട് ഇതിൽ ഉപയോഗിക്കാൻ നല്ലത്. ഇനി എത്ര അളവില് ഈ ചേരുവകൾ എടുക്കണം എന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ 5 കൂട്ടുകളില്ലേ, നമ്മൾ പറഞ്ഞ പച്ചക്കർപ്പൂരം, ഇലവങ്ങത്തൊലി, അതുപോലെ തക്കോലം, ജാതിക്ക, ജാതിപത്രി, ഇത്രയും ചേരുവകൾ ഒരു ഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത്, ഒരു ഭാഗം. ആറാമത്തെ ചേരുവ അതായത് ഗ്രാമ്പു, ഗ്രാമ്പു നമ്മൾ 2 ഭാഗം എടുക്കണം. ഏഴാമത്തെ ചേരുവ നാഗപ്പൂവ്, അത് നമ്മൾ 3 ഭാഗമാണ് എടുക്കേണ്ടത്. കുരുമുളക് നമ്മൾ 4 ഭാഗമാണ് എടുക്കേണ്ടത്. അടുത്തത് തിപ്പല്ലി, തിപ്പല്ലി നമ്മൾ 5 ഭാഗം എടുക്കണം. അടുത്തത് ചുക്ക്, ചുക്ക് നമ്മൾ 6 ഭാഗം എടുക്കണം. ഇനി കൽക്കണ്ടാണെങ്കിൽ നമ്മൾ എത്ര ഇത് എടുക്കുന്നുണ്ടോ, ചൂർണങ്ങൾ എടുക്കുന്നുണ്ടോ, എത്ര അളവിൽ എടുക്കുന്നുണ്ടോ അതിന്റെ തുല്യ അളവിൽ വേണം കൽക്കണ്ട എടുക്കാൻ. കാരണം ഇതിന്റെ ചേരുവകൾ എല്ലാം തന്നെ തീക്ഷ്ണാണ്, അതായത് കടു, അതായത് എരിവ് ഉള്ളതാണ്, എരിവുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ ഈ ഒരു എരിവിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ തുല്യ അളവില് കൽക്കണ്ടാണ് ഈ ഒരു ചേരുവയിൽ ചേർക്കുന്നത്. ഇതാണ് ശാസ്ത്രയോഗത്തില് പറഞ്ഞിട്ടുള്ള കർപ്പൂരാതി ചൂർണത്തിന്റെ കൂട്ട്. ഇത് നമുക്ക് ഈ ചേരുവകളൊക്കെ അങ്ങാടി മരുന്ന് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങിച്ച് ഈ പറഞ്ഞ പ്രകാരം ഈ അതേ അളവിലെടുത്തിട്ട് ഉണക്കി പൊടിച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചക്കർപ്പൂരം നമ്മൾ എപ്പോഴും അവസാനാണ് പൊടിച്ചു ചേർക്കേണ്ടത്. ഇതിന്റെ ഫലശ്രുതി ഇങ്ങനെയാണ്: ഹൃദ്യം രോചനം ക്ഷയകാസജിൽ, അതായത് നമുക്ക് എന്തെങ്കിലും പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ടേസ്റ്റ് കുറഞ്ഞു പോകാറില്ല. അപ്പൊ ആ ടേസ്റ്റ് ഒക്കെ വീണ്ടെടുക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു കൂട്ട്.
അതുപോലെ ക്ഷയജ കാസം അല്ലെങ്കിൽ കാസം, അതായത് വരണ്ട ചുമ, ഇങ്ങനെ നമ്മൾ ശരീരം ക്ഷയിച്ചു പോയിട്ടുള്ള ചുമ, അങ്ങനെ വാതജ ചുമ എന്ന് പറയും. നമ്മളിങ്ങനെ ചുമക്കണ സമയത്ത് കഫൊന്നും വെളിയിൽ വരില്ല. അങ്ങനത്തെ ചുമേനെയാണ് നമ്മൾ ഡ്രൈ കഫ് എന്ന് പറയാം. അത്തരത്തിലുള്ള ചുമകളിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ചൂർണ്ണക്കൂട്ടാണ് കർപ്പൂരാതി ചൂർണം. കഫം ഇങ്ങനെ തങ്ങി നിൽക്കുക, പുറത്തേക്ക് വരാതെ നമുക്ക് നെഞ്ചിന്റെ അവിടെ ഒരു തടസ്സം തോന്നുക, അങ്ങനെയുള്ള കണ്ടീഷനുകളിലൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഔഷധ കൂട്ടാണ് കർപ്പൂരാതി ചൂർണം. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇത് നല്ല എരിവാണ്. അപ്പോൾ ഒരു നുള്ളെടുത്ത് അല്പാൽപ്പായിട്ടൊക്കെയാണ് നമ്മൾ കഴിക്കാൻ പറയുക. അത് തന്നെ ഒരു 2 മണിക്കൂർ ഇടവിട്ടിട്ട് ഒരു നുള്ള് കഴിക്കാൻ പറയും. അത് ഇപ്പൊ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ തേനിൽ ചാലിച്ചിട്ടൊക്കെ കൊടുക്കാൻ പറയും. കാരണം കുട്ടികൾക്ക് ഇത്രയും എരിവും ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ അസുഖങ്ങളോ മറ്റു ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.